ഹലോ എല്ലാ ചങ്കൾക്കും പുതിയ വീഡിയോ ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കൂളർ നിങ്ങൾക്ക് ഇവിടെ കാണാം. അതിൻ്റെ എഡിറ്റിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു റൂം കൂളർ വാട്ടർ കൂളർ കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ എങ്ങനെ റിപ്പയർ ചെയ്യുന്നുള്ള വീഡിയോ ചെയ്യുന്നത്. വീഡിയോയ്ക്ക് പോകുമ്പോൾ ആദ്യമായിട്ട് നിങ്ങളുടെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ എൻ്റെ അടുത്ത് ബെല്ലേക്ക് ആളാക്കിടാൻ മറക്കുന്നില്ല. ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അവസാനം വരെ ലൈക്ക് ചെയ്ത് നിങ്ങൾ മറന്നു ലൈക്ക് ചെയ്യാൻ കാണാൻ ശ്രമിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നീട്ടുന്നില്ല നമ്മൾ നേരെ വീഡിയോയ്ക്ക് വേണം. ഒരു വാട്ടർ കൂളർ കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ എങ്ങനെ റിപ്പയർ ചെയ്യുന്നുള്ള വീഡിയോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഇതാണ് ഒരു വാട്ടർ മിനി കൂളർ. അപ്പോൾ ഇതിൻ്റെ കസ്റ്റമർ പറഞ്ഞേക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂളർ വർക്കാവുന്നില്ല, എൻ്റെ ഫാൻ കറക്റ്റ് വർക്കാവില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. ചില സമയത്ത് തട്ടുമ്പോഴോ അല്ലെങ്കിൽ ഫാൻ കമ്പ് എന്തെങ്കിലും ഇട്ട് കറക്കം മാത്രമേ ഫാൻ മോട്ടർ കറങ്ങുന്നുള്ളൂ. അപ്പോൾ എന്താണ് എൻ്റെ കംപ്ലൈൻറ്റ് നമുക്ക് നോക്കാം. അതിന് മുമ്പേ നമുക്കിത് ഇളക്കാനായിട്ട് നമുക്കിതിൻ്റെ ടാങ്കിൻ്റെ ഭാഗത്ത്, അതായത് വെള്ളത്തിൻ്റെ ടാങ്കിൻ്റെ ഭാഗത്തെ ഓസും കാര്യങ്ങളും ടാങ്കെല്ലാം ഊരി മാറ്റണം. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഓൾറെഡി എല്ലാം ഊരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇളക്കുന്ന സമയത്ത് ഇതിനൊക്കെ ഊരി മാറ്റിയാൽ മതി. നിങ്ങൾക്ക് ഇവിടെ കാണാം, ഫോട്ടോ എടുത്തോ വീഡിയോ എടുത്തോ ഊരി മാറ്റി കഴിഞ്ഞാൽ തിരിച്ച് ഫിറ്റ് ചെയ്യുമ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് നോക്കി ഫിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് 6 വോൾട്ടിൻ്റെ ഒരു ബാറ്ററിയാണ്. അപ്പോൾ ആ ബാറ്ററി നമ്മൾ ഊരി മാറ്റിയിട്ടുണ്ട്. ബാറ്ററി ഇതാ ഈ ഭാഗത്ത് ഇവിടെ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഓൾറെഡി നമ്മൾ ഊരി മാറ്റിയിട്ടുണ്ട് ബാറ്ററിയും. അത് കണക്കിന് ഇതിൽ ഒരുപാട് സ്ക്രൂകളുണ്ട്. അപ്പോൾ സ്റ്റാറിൻ്റെ സ്ക്രൂ ആണ്. എല്ലാ സ്ക്രൂവും ഞാൻ ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സ്ക്രൂകളുണ്ട്. നിങ്ങളും ഓരോരോ സ്ക്രൂ നോക്കിയിട്ട് ഇളക്കിയെടുക്കുക, പൊട്ടാത്ത രീതി ഇളക്കിയെടുക്കുക. ഇപ്പോൾ ഞാൻ ഒരു വിധമുള്ള അതിൻ്റെ എല്ലാ സ്ക്രൂകളും ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇളക്കിയ ശേഷം നിങ്ങൾ ഇവിടെ കാണാം, ഇതാണ് ഫാൻ ലീഫ്. ഒന്ന് കറക്കുമ്പോൾ നിങ്ങൾ ഇവിടെ കാണാൻ പറ്റിയ ടൈറ്റായി നിൽക്കുന്നത്. മോട്ടർ കറക്കുമ്പോൾ അത് ടൈറ്റായി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ലീഫ് ഇളക്കിയെടുക്കാം. ലീഫ് ഇളക്കാനായിട്ട് നമ്മൾ ഫ്ലാറ്റിൻ്റെ സ്കൂട്ടർ ഉപയോഗിച്ച് ഈ ലോക്ക് ഇളക്കണം. അപ്പോൾ ലോക്ക് ഇളക്കാനായിട്ട് നിങ്ങൾ ഇവിടെ ഈ ലോക്ക് കാണാൻ പറ്റും. അവിടെ ഒരു ഫ്ലാറ്റിൻ്റെ സ്കൂട്ടർ ടെസ്റ്റർ വെച്ചിട്ട് ഒന്ന് ബാക്കിലോട്ട് തെന്നിക്കളഞ്ഞാൽ ആ ലോക്ക് തെന്നുമ്പോൾ തന്നെ ഈ ലോക്ക് ഇത് കണക്ക് ഇളകി വരുന്നതാണ്. ഇപ്പോൾ നമുക്ക് ആ ലോക്ക് ഇത് കണക്ക് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഞാൻ ഓൾറെഡി ആ ലോക്ക് ഇളക്കിയിട്ടുണ്ട്. ഇപ്പോൾ ലോക്ക് ഇളക്കി മാറ്റിയതിന് ശേഷം നമുക്ക് ആ ലീഫ് മേലോട്ട് പിടിച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ആ ലീഫ് മേലോട്ട് വരുന്നതാണ്. ഇപ്പം ലോക്ക് ഇളക്കിയിട്ട് ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ ലീഫ് ഇളക്കാം. ഞാൻ അവിടെ ലീഫ് ഇളക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഞാൻ ഇവിടെ ലീഫ് ഇളക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഓൾറെഡി നമ്മൾ ലീഫ് ഇളക്കിയിട്ടുണ്ട്. ഇതിനൊക്കെ നിങ്ങൾ ലീഫ് ഇളക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് ഈ 2 സ്ക്രൂ ഇളക്കിയെടുക്കണം. എന്നാൽ മാത്രമേ എൻ്റെ ഫാൻ മോട്ടർ ഇളക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി 2 സ്ക്രൂ ഇളക്കിയെടുക്കാം. ഞാൻ ഇപ്പോൾ ഓൾറെഡി സ്റ്റാർ ഉപയോഗിച്ച 2 സ്ക്രൂ ഇളക്കി മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും ഈ വയർ 4 വയർ. ഈ വയർ 2 എണ്ണം നമ്മളെ ഫാൻ ലീഫിൻ്റെതും പിന്നെ 2 എണ്ണം ഉള്ളത് നമ്മളതിൻ്റെ ബ്ലോവറിൻ്റെയാണ്. അത് കാറ്റൊക്കെ സൈഡിലോട്ട് അടിച്ച് കറക്കാനുള്ള ബ്ലോവറിൻ്റെയാണ്. അതിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും ഇതാണ് വെള്ളം മേലോട്ട് വരുന്ന ലൈൻ. ഇത് നമുക്ക് ഊരി എടുക്കണം. അതിനായിട്ട് ഈ 3 സ്ക്രൂ ഊരി മാറ്റിയ ശേഷം ആ ലൈന് ഞാൻ ഇപ്പോൾ ഊരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ആ ബ്ലോവർ, അതായത് കാറ്റൊക്കെ സൈഡിലോട്ട് അടിക്കുന്നതിൻ്റെ അതിൻ്റെ ലീഫിൻ്റെ സ്ക്രൂ ഇളക്കിയെടുക്കണം. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ സ്ക്രൂ ഇളക്കിയെടുക്കാം. ഇതാണ് അതിൻ്റെ സ്ക്രൂ. ഈ സ്ക്രൂ സെൻറ്ററിൽ ഒറ്റ സ്ക്രൂ ഉള്ള ആ സ്ക്രൂ ഇളക്കിയെടുക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ കറങ്ങുന്ന ലീഫ് ഇനി ഊരിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ആ ലീഫും നമുക്ക് ഊരിയെടുക്കാം. ഇപ്പോൾ ഞാൻ ഓൾറെഡി ആ ലീഫ് ഊരിയെടുത്തിട്ടുണ്ട്. ഊരിയെടുത്തതിന് ശേഷം നമുക്ക് ഇനി ആ സ്ക്രൂ ഊരിയെടുത്തതിന് ശേഷം ബാക്കിലോട്ട് വലിച്ചു കഴിഞ്ഞാൽ അത് ഇളകി വരും. അതിനുശേഷം നിങ്ങൾ ഇവിടെ കാണാൻ പറ്റും അതിൻ്റെ മോട്ടറിൻ്റെ ഒരു 3 സ്ക്രൂ ഉണ്ട്. ആ 3 സ്ക്രൂ ഈ കാണുന്ന 3 സ്ക്രൂ ആണ്. ഈ 3 സ്ക്രൂ നമുക്ക് ഇളക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് സ്റ്റാർ ഉപയോഗിച്ച് ആ സ്ക്രൂവും നമുക്ക് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഞാൻ സ്റ്റാർ ഉപയോഗിച്ച് ആ സ്ക്രൂ ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മോട്ടറും കൂടെ പുറത്തോട്ട് ഇളക്കിയെടുക്കാം. ഞാൻ ഇപ്പോൾ മോട്ടർ പുറത്തോട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഇനിയിപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ ഫാനിൻ്റെ മോട്ടർ. അത് ഇളക്കാനായിട്ട് വീണ്ടും ഒരു 3 സ്ക്രൂ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ 3 സ്ക്രൂ ഞാൻ ഇപ്പോൾ ഇളക്കിയിട്ടുണ്ട്. ഇളക്കിയ ശേഷം നമ്മൾ അതിൻ്റെ മോട്ടർ നമുക്ക് വെളിയിലോട്ട് ഇത് ഇളക്കിയെടുക്കാം. ഞാൻ മോട്ടർ വെളിയിലോട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ഈ വയർ ആ സ്ലീവിൽ നിന്ന് വെളിയിലോട്ട് പിടിച്ച് കഴിഞ്ഞാൽ ആ വയർ ഇളവി വെളിയിലോട്ട് വരുന്നതാണ്. അതിനുശേഷം മൊത്തത്തിൽ നമുക്ക് മോട്ടർ വെളിയിലോട്ട് ഇറക്കാം. നിങ്ങൾ ഇവിടെ കാണാൻ പറ്റും DC 6 വോൾട്ടിൻ്റെ ഒരു മോട്ടറാണിത്. അപ്പോൾ നമ്മളിപ്പം ഈ മോട്ടർ ഇപ്പം വെളിയിൽ ആ മോട്ടർ ഇപ്പം വെളിയിൽ ഊരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളിയിൽ ഒരു 6 വോൾട്ടിൻ്റെ ട്രാൻസ്ഫോമർ ഉപയോഗിച്ച് അഡാപ്റ്റർ ഉപയോഗിച്ച് നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം. അപ്പോൾ നമ്മളിവിടെ ട്രാൻസ്ഫോമറിൽ നിന്ന് നേരെ നമ്മളിപ്പോൾ 6 വോൾട്ട് ഇട്ടിട്ട് നമ്മൾ മോട്ടറിലോട്ട് പവർ കൊടുക്കുന്നുണ്ട്. പവർ ഇവിടെ കൊടുത്ത് വെച്ചേക്കണമെങ്കിൽ കാണാൻ പറ്റും മോട്ടർ കറങ്ങില്ല. ജസ്റ്റ് തട്ടിയാൽ മാത്രമേ മോട്ടർ കറങ്ങുന്നുള്ളൂ. ഈ മോട്ടർ പോയതാണ്. അപ്പോൾ ഞാൻ ഈ മോട്ടർ ഒന്ന് അഴിച്ച് നോക്കിയപ്പോൾ ഇതിൻ്റെ കാർബൺ, അതായത് ബ്രഷ് പോയതാണ്. അപ്പോൾ ഈ ബ്രഷ് ഇവിടെ മേടിക്കാൻ കിട്ടാത്തതുകൊണ്ട് നമ്മളിപ്പോൾ ഇത് പുതിയ മോട്ടർ മേടിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളെ പുതിയ മോട്ടർ. പഴയ മോട്ടർ നിങ്ങൾ ഇവിടെ താഴെ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്ന പഴയ മോട്ടർ ഇളക്കി നോക്കിയ മോട്ടർ അതിന് കാർബൺ പോയതുകൊണ്ട് നമ്മൾ 6 വോൾട്ടിൻ്റെ ഒരു പുതിയ മോട്ടർ മേടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇളക്കി എങ്ങനെ എടുത്താൽ അതേ കണക്ക് നമുക്ക് സെറ്റ് ചെയ്യാം. ആദ്യം മോട്ടർ ഇട്ട് അതിനുശേഷം മോട്ടർ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് ആ ഇളക്കി 2 സ്ക്രൂ എടുത്തതിന് ശേഷം നമുക്കത് ടൈറ്റ് ചെയ്യാം. നിങ്ങൾ ഇവിടെ കാണുന്ന കണക്ക് നമ്മൾ ഈ 2 സ്ക്രൂ ആണ് നമ്മൾ ഇട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ നേരത്തിലാക്കി 2 സ്ക്രൂ മോട്ടർ സ്ക്രൂ ആയിട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കിലത്തെ ആ 3 സ്ക്രൂവും നമ്മൾ ബേസ് ഇട്ടതിന് ശേഷം ഒരു അപ്പുറം എടുത്തിട്ട് ബാക്കിലത്തെ 3 സ്ക്രൂ ഇട്ട് നമ്മൾ ടൈറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓൾറെഡി നമ്മൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം അതിൻ്റെ ലീഫിൻ്റെ ബ്ലോവിങ് ലീഫിൻ്റെ ആ മോട്ടറും ഇട്ടിട്ട് നമ്മൾ 3 സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇളക്കി എങ്ങനെ എടുത്ത് അത് ഇണക്കി തന്നെ. അതിനുശേഷം അതിൻ്റെ വെളിയിലോട്ട് നമ്മൾ കാറ്റ് കറക്കി അടിക്കുന്നതിൻ്റെ ആ ലീഫ് ഇടാൻ പോവുകയാണ്. അതിൻ്റെ ഗ്രൂ നോക്കുന്നതിന് നിങ്ങൾക്ക് ലീഫ് ഇടണം. നിങ്ങൾ ഇവിടെ കാണാൻ ജസ്റ്റ് ഇട്ടിട്ട് ഒന്ന് കറക്കി നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് ഗ്രൂപ്പിലായി പോയി വീഴും. ഒന്നും കൂടെ വേണമെങ്കിൽ ഞാൻ കാണിച്ചാൽ ഇതിനൊക്കെ നമ്മൾ എടുത്തതിന് ശേഷം
ആ കറക്റ്റ് അതിൻ്റെ ഉള്ളിൽ കറക്റ്റ് സ്പോട്ട് വെച്ചൊന്ന് കറക്കി കൊടുത്താൽ ഇങ്ങനെ കൂടെ കാണാം. ഇപ്പോൾ ഓൾറെഡി നമ്മൾ ആ ലൈൻ നമുക്ക് കറക്റ്റ് പോയി വീണിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ നെറ്റ് സ്ക്രൂ ഇട്ട് നമുക്ക് ടൈറ്റ് ചെയ്യാം. ഇപ്പോൾ അതിൻ്റെ സ്ക്രൂ ഇട്ട് കഴിഞ്ഞപ്പോൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ നിങ്ങൾ ഇവിടെ കാണാൻ അതിൻ്റെ സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇനിയിപ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ ലൈൻ വെച്ച് ടൈറ്റ് ചെയ്യണം. ആ വെള്ളം വെളിയിലോട്ട് സ്മോക്ക് പറഞ്ഞ ലൈൻ. അപ്പോൾ അത് നമ്മൾ വെച്ച് ഇപ്പം 3 സ്ക്രൂ, ബാക്കിൽ 3 സ്ക്രൂ ഉണ്ട്. ഇടുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, അതിൻ്റെ റബ്ബർ വാഷർ മാറിപ്പോകരുത്. റബ്ബർ വാഷ് പോയിട്ട് എന്തെങ്കിലും തെന്നിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലീക്ക് വരാൻ ചാൻസ് ഉണ്ടെന്ന് വെച്ചാൽ അതുവഴിയാണ് വെള്ളം മേലോട്ട് വരുന്നത്. ലീക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം നമ്മൾ ഈ 3 സ്ക്രൂ ഇട്ട് ഇപ്പോൾ അതും നമ്മൾ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കാണാം, അതും നമ്മൾ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മോട്ടറിൻ്റെ ലൈനൊക്കെ ഒന്ന് കൊടുക്കണം. നിങ്ങളുടെ കാണാം, ഇത് കറക്റ്റ് നമ്മൾ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മോട്ടറിൻ്റെ ലൈൻ കൊടുക്കണം. അതിനായിട്ട് നമുക്ക് മോട്ടറിൻ്റെ ലൈൻ കൊടുക്കാം. ഇവിടെ കാണാം, അതിന് മുമ്പ് നമുക്ക് ലീഫും കൂടെ ഒന്നിടാം. ആ ലീഫ് ഇടാനായിട്ട് നിങ്ങളിവിടെ കാണാം, ലീഫിൽ കറക്റ്റ് ഒരു സൈഡിലൊരു വെട്ടുണ്ട്. ആ വെട്ട് കറക്റ്റ് വെച്ചതിന് ശേഷം ലീഫ് ഇട്ടാൽ മതി. ലീഫ് ഇട്ടതിന് ശേഷം നമുക്ക് ആ ലോക്കും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ലീഫ് ഇതാ കറക്റ്റ് ഫ്രീ ആയിട്ട് കറങ്ങുന്നുണ്ട്, നേരത്തെ കണക്കല്ല. ഇനി നമുക്കിതാ നിങ്ങളിവിടെ കാണാം, ഈ ഒരു ഗ്രൂവ് ഉണ്ട്, അവിടെ നമ്മൾ ആ ലോക്കും കൂടെയാണ്. ഇപ്പോൾ നമ്മളവിടെ ആ ലോക്ക് ഒന്ന് ജസ്റ്റ് കൈയിട്ട സ്കൂട്ടർ ഇട്ടാൽ ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ലോക്ക് വീഴും. അപ്പോൾ നമ്മൾ ആ ലോക്കും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മോട്ടറിൻ്റെ ലൈൻ കൊടുക്കണം. ഇനി നമുക്ക് ആ മോട്ടറിന് ഇളക്കിയെടുത്ത് ആ 4 ലൈൻ, ആ ബ്ലോവറിൻ്റെ ലൈനും മോട്ടറിൻ്റെ ലൈനും ഇത് രണ്ടും കൊടുക്കണം. അപ്പോൾ കളർ മാറിപ്പോയിരിക്കാൻ വേണ്ടി ഞാൻ ഇതിനെ കട്ട് ചെയ്തെടുത്ത് അതിനുശേഷം നമ്മളിപ്പോൾ അവിടെ ഇത് കണക്ക് വെച്ച് സോൾഡർ ചെയ്തതിന് ശേഷം ഇൻസ്റ്റലേഷൻ ഇട്ട് നമ്മൾ ബ്ലോവ് ചെയ്യുന്നു. സ്ലീവ് ഇട്ടത് ബ്ലോവ് ചെയ്തെടുക്കും. അപ്പോഴത്തേത് അവിടെ പവറെല്ലാം കൊടുത്ത് ഇൻസ്റ്റലേഷൻ ഇട്ട് നമ്മൾ ബ്ലോവ് ചെയ്ത് ചൂടാക്കി എടുത്തിട്ടുണ്ട്. വയറെല്ലാം പഴയ കണക്കിനും എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ സ്ക്രൂ എല്ലാം ഇടണം. എല്ലാ സ്ക്രൂവും ഒരു സ്ക്രൂ പോലും പോവാതെ എല്ലാ സ്ക്രൂവും ഇട്ടെടുക്കണം. അപ്പം നമ്മളിപ്പോൾ ഓരോടെ ഇപ്പോൾ സ്ക്രൂ എല്ലാം ഇട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിപ്പം അതിൻ്റെ കൂളറിൻ്റെ പാർട്ട് ഇവിടെ ഇത് കണക്ക് ഫിറ്റ് ചെയ്യണം. നമ്മളതിൻ്റെ വെള്ളം ഇന്ന് പോണതിൻ്റെ പാർട്ട് നമ്മളിവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അത് ഇത് മേലും താഴെ എല്ലാം അതിൻ്റെ ഓസെല്ലാം കേബിൾ ടൈക്ക് അടിച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ടാങ്ക് കൂടെ വയ്ക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ അതിൻ്റെ അത് ടാങ്കിൽ വെള്ളം നിറച്ചിട്ടുണ്ട്. നിങ്ങളിവിടെ കാണാം, വെള്ളം നിറച്ചേക്കണം. വെള്ളം നിറച്ചതിന് ശേഷം അത് നമ്മൾ ടാങ്ക് കറക്റ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പവർ കൊടുത്തിട്ടുണ്ട്. പവർ കൊടുത്തപ്പോൾ ഓൺ ആയ സമയത്ത് ഇപ്പം നമ്മൾ കൂളറിൽ പവർ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫാൻ ഓണാക്കി നോക്കാം, ഫാൻ കറക്റ്റ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത്. ഇപ്പോൾ നമ്മൾ ഓണാക്കിയിട്ട് ഓണാകുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഫാൻ കറങ്ങണ കാണാൻ പറ്റും. ഇപ്പോൾ നല്ല സ്പീഡിൽ ഫാൻ പഴയ കണക്ക് വർക്കാവുന്നുണ്ട്. ഞാൻ ഓരോ പോയിന്റ് നമുക്ക് ഇട്ട് നോക്കാം. 1, 2, 3 ഒക്കെ ഇട്ട് കറക്റ്റ് വർക്കാവുന്നെന്ന് നോക്കാം. ഇപ്പോൾ ഞാൻ ഫാൻ ഒന്നുകൂടെ ഓഫ് ചെയ്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഫുൾ ചെക്ക് ചെയ്തതിന് ശേഷം കൊടുക്കുന്നത്, ഡബിൾ ചെക്ക് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ ഓണാക്കുന്നുണ്ട്. ഫാൻ കറക്റ്റ് വീണ്ടും 3 നല്ല സ്പീഡിൽ വർക്കാവുന്നുണ്ട്. അതിൻ്റെ പൊസിഷനൊന്നും തിരിഞ്ഞിട്ടില്ല, കറക്റ്റ് വർക്കാവുന്നുണ്ട്. വീണ്ടും നമ്മൾ ഓഫാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഓണാക്കി നോക്കാം. ഇപ്പോൾ ഞാൻ ഇവിടെ വീണ്ടും ഓണാക്കുന്നുണ്ട്. 3 കറക്റ്റ് ഫാൻ വർക്കാവുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള പാർട്ടും കൂടെ നമുക്ക് നോക്കാൻ പറ്റും. ഇതവിടെ വെളി ബാക്കിൽ ഫാൻ നല്ലപോലെ കറങ്ങണം നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല സ്പീഡിൽ തന്നെ ഫാൻ നല്ല രീതിക്ക് കറങ്ങുന്നുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ഫാൻ ഇപ്പോൾ കറങ്ങുന്നുണ്ട്, നിങ്ങൾ ഇവിടെ കാണാം. അതിനുശേഷം നമുക്ക് ഫാൻ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കാം. റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം കറക്റ്റ് അതും ആ മോട്ടർ നല്ല രീതിക്ക് വർക്കാവുന്നുണ്ട്. ഇനി നമുക്ക് ലൈറ്റൊക്കെ ഒന്ന് ഇട്ട് നോക്കാം. ഈ കാണാൻ ലൈറ്റ് സ്വിച്ച് ലൈറ്റും വർക്കാവുന്നുണ്ട്. എല്ലാ പാർട്ടും നമുക്ക് നോക്കാം. ഇനി നമ്മൾ നോക്കാനുള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ കൂളർ സൈഡിൻ്റെ ബ്ലോവ്, അതായത് നമ്മൾ വെള്ളത്തിൻ്റെ ലൈനാണ്. നമുക്ക് വെള്ളത്തിൻ്റെ ലൈനും കൂടെ ഓണാക്കി അതിൻ്റെ ബ്ലോവിങ്ങൊക്കെ അതിൻ്റെ വെള്ളമൊക്കെ കറക്റ്റ് വർക്കാവുന്നുണ്ട് നോക്കുന്നത്. ഇപ്പോൾ ഞാൻ സ്പീഡൊന്ന് കുറയ്ക്കുന്നുണ്ട്. ഇപ്പോൾ 1 ഒന്നിലിട്ടുമ്പോഴും കറക്റ്റ് വർക്കാവുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അതിനൊക്കെ 2 വർക്കാവുന്നുണ്ട്, 3 കറക്റ്റ് വർക്കാവുന്നുണ്ട്. ഇനി നമുക്ക് വെള്ളം കൂടെ ഒന്ന് ഓണാക്കാം. ഇപ്പോൾ ഇത് വെള്ളത്തിൻ്റെ ഇഞ്ചി നമ്മൾ ഓണാക്കണം, വെള്ളത്തിലാണ്. ഇപ്പോൾ വെള്ളം ഓണാക്കിയിട്ടുണ്ട്. കറക്റ്റ് വെള്ളത്തിന് ഓണാക്കി വെള്ളം വരുന്നുണ്ട്. കൂളറിൻ്റെ ഫാൻ മോട്ടർ കംപ്ലൈൻറ്റ് എങ്ങനെ മാറുന്നുള്ള വീഡിയോ ഇപ്പോൾ കിട്ടത് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എൻ്റെ അടുത്ത് ബെല്ലൈക്കൺ ആളാക്കിടാൻ മറക്കരുത്. എന്നാലും ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ലൈക്ക് തന്നെ കാണുക. അപ്പോൾ നിങ്ങളെ കൂട്ടുകാരെ വീട്ടിൽ ഇതിനൊക്കെ ചിലപ്പോൾ കൂളറിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ കാണാം. അപ്പോൾ നിങ്ങളെന്നാൽ അവർക്കൊണ്ടും എല്ലാ കൂട്ടുകാർക്കും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു വർക്കുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം.